Alhamdulillah Rabbil Alameen Allahumma salli ala Sayyidina Muhammadin Mana ali Sayyidina Mawlana Muhammad Allahumma salli ala Zawai ma karayna min al-Qur'an al-Azim Wa ma sallayna wa adidatan wasila Rahmatan nazila barakatan samila Minna ila hadrat nabiyina wa Sayyidina Mustafa Muhammadin Sallallahu alayhi wa sallam Allahumma sal kulla halala muradina Bal maqsoodana Ya Rabbal Alameen Ameen an rahmatika ya arhamar rahimeen Sallallahu ta'ala wa sallam ala khayri alki sayyidina Muhammadin wa alihi wa sahbihi ajma'in Subhan rabbi rabbil izzati amma yasifun Salamun al mursaleen walhamdulillahi rabbil alameen Salatun wa tusilimun wa azka tahiyyati Ala al mustafa al hadil baraya muhammad Kalhamdu hamdanda Iman Rabban al-Wali Salatun salamulli Nabi Ahmad al-Ali Safi al-Wara wal-Ali Wasabi wal-Jali سيدنا عبد الحكيم صاحب الولي صلاة وتسليم وأزكى تحياتي على المصطفى الهادي برايا محمدي تباركت فردان البكاء بجودك تغير جميع الكائنات بنورك وحبك ذاك المستفيد بجودك فسيدنا عبد الحكيم صاحب الولي عياد العيب اللالا لك شكر دائما على ما تجد لنا بفضلك رهيبا بذكرك تريدنا بك شيخ فائما فسيدنا عبد الحكيم صاحب الولي صلاة الله وأزكى تحياتي على المصطفى الهادي برايا محمدي لعبادك الله ما فضلك دائما تفيض عليهم ما تبقى قائما بأنسك بألفابهم بك دائما فسيدنا عبد الحكيم صاحب الولي صلاة وتسليم وأزكى تحياتي على المصطفى الحادي البرايا محمدي ومن ودك الله ما كل يا وده وأنت مؤدده بألا ترد وإنك مهيز وفضلك عنده سيدنا عبد الحكيم صاحب الولي صلاة وتسليم
وأزكى تحياتي على المصطفى الحاد البارى يا محمدي وهو مصطفى حاد القوم على آياتي مرجو فيل منه بدا ممتي وكان بفضل الله أولى أولاتي فسيدنا عبد الحكيم صاحب الولي صلاة الله تسليم وأزكى تحياتي على المصطفى الهادي البرايا محمدي طبيب بأدوائي شفائي لذا الآلي تفضل سلطان سيدي إبراهيم الولي شاهين شاو إرفادي بحبه متلي فسيدنا عبد الحكيم صاحب الولي صلاة الله تسليم وأزكى تحياتي على المصطفى الحاد البرايا محمدي ما دقى ذكر الله متى قلبه وحبه أنعم في وهو أباه شفع الله أسقاما بما كان تبه فسيدنا عبد الحكيم صاحب الولي صلاة وتسليم وأزكى تحياتي على المصطفى العادل بارايا محمدي بقوة تقوى الله جل توقرا عجائب سنة البديع تفكرا معاني آيات القرآن تدبرا فسيدنا عبد الحكيم صاحب الولي صلاة وتسليم وأزكى تحياتي على المصطفى الحاد البرايا محمدي ما زاره مشفى مثل دار شفا لمن يجيئون زوار لقبر رجاء من بتعتي يشفيه الله ذي المنن فسيدنا عبد الحكيم صاحب الولي يا ندعوك يا الله يا أرحم لنا فمن أهل تقويك اجعلنا الآن واسن إلينا وارحمنا وقل لنا بسيدنا عبد الحكيم صاحب المولي صلاة وتسليم وأزكى تحياتي على المصطفى العادل بارايا محمدي بيا
بحبك يا باري تربي قلوبنا تكشف عن حارينا غيرك قلوبنا في كونك فيها قائما مطلوبنا وصيتنا أبدا الحكيم صايب الولي سلة وتسليم وأزكى تحياتي على المصطفى الحاد البرايا محمدي يا رب سلمنا من أسوى وفتنتي وشر شياطين وإنس وجنتي ومن كل أمراضي وضعي ومهنتي جائي العبد الحكيم صاحب الولي صلاة وتسليم وأزكى تحياتي على المصطفى الهادي البرايا محمدي آمنا بما ترضاه يا رب وارحمي محمد إبراهيم نوري يا ابن أمي لقاضيعي يا سيدي نرجيك منعمي رجاء العلي عبد الحكيم صاحب الولي صلاة وتسليم وأزكى تحياتي على المصطفى الهادي البرايا محمدي صحايا صلاة ما سلام على النبي شفي البرا والآل صحبي تقربي وسادتي نسوتا أهل ترهبي سيدنا عبد الحكيم صايب الولي سلام وتسليم وأزكى تحياتي على المصطفى الحاد البرايا محمدي صلاة وتسليم وأزكى تحياتي على المصطفى الحاد البرايا محمدي السلام عليكم ورحمة الله إن إرواڈی مشايخ مارك بيرل غيكنا أبدت محبين غلاء أبدت قدمان غلاء نام يقدشم يمبد يمبتن دي وسمائي الحمد لله إلال كارغون يمبل منوط بوغيان إي ആൾക്കെല്ലാം നല്ല റായത്തും സന്തോഷം കിട്ടിയിട്ടുണ്ട് അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ നമ്മളെ ദുആ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ പിന്നെ ദുആ കടക്കുകയാണ് ഒരുപാട് വിഷം ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു ഇന്ന് സമയമില്ലാത്തത് കൊണ്ടും ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം ഒരു യാത്രയായിരുന്നു അതിന്റെ കാരണം കൊണ്ടും ഇൻഷാല്ലാ എന്തെങ്കിലും നാളെയോ മറ്റന്നാളോ സമയം കിട്ടിയാൽ നമ്മൾക്ക് നല്ലത് നല്ലതുകൊണ്ട് സംസാരിക്കാം ധീരമായിട്ട് മുന്നോട്ട് പോകാം അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ ഇന്ന് രാവിലെ ഏർവാടി മജ്ലിസ് നമ്മുടെ ഉള്ളാള ഭാഗത്ത് ആലടക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല ആൾക്കാരുണ്ടായിരുന്നു നല്ലൊരു മജ്ലിസ് ആയിരുന്നു നാളെ ഉച്ചക്ക് 12 മണിക്ക് അവിടെ നിക്കാഹാണ് അൽഹംദുലില്ലാ
ഇന്ന് കൂടിയ ജനങ്ങള് ചെറുപ്പക്കാരും ഉപ്പമാരും മക്കളും എല്ലാവരും ആ മജ്ലിസിൽ പങ്കെടുക്കുകയും നല്ലൊരു മജ്ലിസായിരുന്നു. അൽഹംദുലില്ലാ, അത് കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാവുകയും നല്ല ഒരു സയ്യിദ് തങ്ങളും ഒന്നിച്ചും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല ആ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. 8-9 കൊല്ലത്തോളമായി ആ വീട്ടുകാരും ഞങ്ങളുമായി നല്ലൊരു ബന്ധമാണ്, ഏർവാടി മഷായിഖന്മാരുടെ ബന്ധമാണ്. അവിടുത്തെ ഒരുപാട് ചെറുപ്പക്കാർ മക്കളുണ്ട്. അല്ല, ഏർവാടി മഷായിഖന്മാരെ മൊയ്ബിങ്ങളാണ്. അല്ല അല്ല ആ ചെറുപ്പക്കാർ റഹ്മാന് നല്ല മക്കളാണ്. ഈശ്വാക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മക്കളുമുണ്ട്. അല്ലാ അല്ലാ ഇവിടുത്തെ കുത്തിബിയത്തിലിരിക്കുന്ന മക്കളാണ്, നല്ല ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ ഉമ്മമാരെ എന്റെ ഉപ്പമാരെ ചെറുപ്പക്കാരെ കുറ്റം പറയണ്ട. അവർ ചെയ്യുന്ന നിസ്കാരമുണ്ടല്ലോ, അവർ പരിശുദ്ധമായ കുർആൻ ഓതുന്നുണ്ട്. നല്ല നല്ല ചെറുപ്പക്കാരുണ്ട്. അല്ലാ തോന്നിയാൽ അവരെ കണ്ടാൽ തോന്നിപ്പോകും ഇത് നരകത്തിലായി പോകുമല്ലോ, അവർ ഒന്നിനും കൊള്ളാത്തവരായി പോകുമല്ലോ എന്ന് ചിലപ്പോ പറഞ്ഞു പോകാം. എന്നാൽ അത് തമാശയാക്കണ്ട, ചെറുപ്പക്കാർ നല്ല നല്ല ചെറുപ്പക്കാരുണ്ട്. അവരെ നിസ്കാരം എന്താ? അവർ കുർആൻ ഓതുന്നു, അവർ സുന്നത്ത് എടുക്കുന്നു. പക്ഷേ നല്ല ചെറുപ്പക്കാരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഏത് നാട്ടിൽ ചെറുപ്പക്കാരുണ്ടെങ്കിലും കണ്ടാൽ തോന്നിപ്പോകുമല്ലോ അവർ ഒന്നിനും കൊള്ളാത്തവരാണെന്ന്. ജീൻസ് പാൻറ്റും ഷർട്ട് ഇട്ടിട്ട് കാണുമ്പോ തോന്നും, പക്ഷെ അവർ നല്ലവരാ, അവർ നല്ലവരാണ്. മുഅ്മിനീങ്ങളെ, അവർ നിസ്കരിക്കുന്നുണ്ട്, അവർ ഖുർആൻ ഓതുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, സിയാറത്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരെ നന്നാക്കി എടുക്കണം. ഉപ്പമാരെ ഉമ്മമാരെ അവരെ ഒന്ന് നന്നാക്കി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ബാലക്കാരെ എല്ലാ ചെറുപ്പക്കാരെയും അല്ലാഹു നല്ല റായത്തിലും സന്തോഷത്തിലും ആക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് എത്രയോ ചെറുപ്പക്കാർ അന്ന് എന്തെല്ലാം വേണ്ടാത്ത ബുദ്ധിയുണ്ട്, കാരണം ഭംഗി വരിക്കുന്നവരുണ്ട്, സിഗരറ്റ് വരിക്കുന്നവരുണ്ട്, ബീഡി വരിക്കുന്നവരുണ്ട്. ചെറിയ ചെറിയ ചെറുപ്പക്കാരാണ്. പോരാ, പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, ഹുക്ക എന്ന് പറയുന്ന സാധനം. അതും കൂടുതൽ വരിക്കുന്നവരാണ്. മക്കളെ അത് വേണ്ട കേട്ടോ, ഒരു ഹുക്കയും വേണ്ട, ഒരു ലഹരിയാക്കുന്ന ഒരു സാധനവും വേണ്ട. ഹുക്ക ലഹരി അല്ലെങ്കിലും നമ്മൾക്ക് വേണ്ട, നമ്മൾക്ക് അതൊന്നും വേണ്ട കേട്ടോ. നല്ല ബുദ്ധിയാകണം കേട്ടോ. ഇനി കൊറേ കാലമില്ല, കുറച്ച കാലം മാത്രമേ ഉള്ളൂ. ഉള്ള കാലം ഉപ്പാന്റെ ഉമ്മാന്റോടു കൂടെ ജീവിക്കണം. ജോലിക്ക് പോയി കിട്ടുന്ന ശമ്പളത്തിന് ഉമ്മാക്ക് ഉപ്പാക്ക് കൊടുക്കണം, അവർന്ന് ചെലവിന് വാങ്ങുന്ന മക്കളാക്കണം. പക്ഷേ വലിയ മുടി വെച്ച് നടക്കണ്ട, വലിയ താടി വെച്ച് നടക്കണ്ട. എല്ലാം ഒരേ പ്രതി നല്ല ഒരു പ്രതിയുണ്ട്, അതോടുകൂടി നല്ല പോലെ ജീവിച്ചോ. നിങ്ങൾ ഞാൻ കുറ്റം പറഞ്ഞതല്ല, എന്റെ അനുജന്മാരെ പോലെയാണ്. അതുകൊണ്ടൊന്ന് നന്നായിട്ട് വരാൻ വേണ്ടി, നിങ്ങൾ നന്നായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജനങ്ങൾ കാണുമ്പോ പറയണം ഇതാര മോനാണ്, ഇനി ഇന്നാളെ മോനാണെന്ന് പറയണം. 10 നല്ലത് പറഞ്ഞാൽ അല്ലാഹും അല്ലാഹുവിന്റെ മലക്കുകളും നല്ലത് പറഞ്ഞു കേട്ടോ.
അവനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അല്ലാഹ് എത്തിക്കുകയാ. ഒരു ഉമ്മ, ഒരു വയസ്സായ ഉമ്മ പറഞ്ഞു, ഉസ്താദേ എന്റെ മകൻ പറയും പോലെ കേൾക്കുന്നില്ല, രാത്രി വൈകുന്നേരം പോയാൽ പിന്നെ വീട്ടിലേക്ക് വരുന്ന 12 മണിയാകുന്നു, രാത്രി മുഴുവനും കടന്നുറങ്ങുന്നു, രാവിലെ 11 മണിക്ക് എണീക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിന്നെയും ഫോൺ പിടിച്ചിരിക്കുന്നു, വൈകുന്നേരം ആകുമ്പോ പോകുന്നു. ഈ പണിയല്ലാതെ വേറൊരു ജോലി അവനിക്കില്ല. അവനെ നന്നാക്കണേ അല്ലാ, അവന്റെ ബുദ്ധി നന്നാക്കണേ അല്ലാ, നല്ല ചെറുപ്പക്കാരാക്കി മാറ്റണേ അല്ലാ. റഹ്മാനെ ഇവിടെ വന്ന് എത്രയോ ചെറുപ്പക്കാർ ഈ മജ്ലിസിൽ നിന്നിട്ട് എത്രയോ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടിപ്പോയി. ഇന്നൊരു ഉമ്മ വിളിച്ച് പറഞ്ഞ് എന്റെ മോനിക്ക് ജോലി കിട്ടി, 6 മാസമായി ജോലി ഇല്ലാതെ, ഇപ്പൊ ജോലി കിട്ടി എന്ന് പറഞ്ഞ് ഒന്നല്ല 50 ആൾക്കാർ പറഞ്ഞു പോയി, എനിക്ക് എന്റെ മകനിക്ക് നല്ല ജോലി കിട്ടിപ്പോയി എന്ന് പറയുന്ന ഉമ്മമാറി എത്രേ. ആ ഭാഗ്യം നൽകണേ അല്ലാ. ഇടും ജോലിയില്ലാത്ത ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, അവർക്ക് നല്ല ജോലി കൊടുക്കണം അല്ലാ, അവരെ നീ സന്തോഷത്തിലാക്കണം അല്ലാ. റഹ്മാനെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ച നാളെ മൻസൂർ എന്ന് പറയുന്ന സുഹൃത്തിന്റെ നിക്കാഹാണ്, നല്ലതുപോലെ ഒന്ന് കഴിച്ചു കൂട്ടണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. റഹ്മാനെ ഫൈസൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നാളെ രാത്രി ഗുജറാത്തിലേക്ക് യാത്ര പോവുകയാണ്, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞാൻ ഇന്ന് പോയിട്ടുണ്ട്. അല്ലാ അല്ലാ, അദ്ദേഹം തുടങ്ങി വെച്ചതായിരിക്കുന്ന ഗുജറാത്തിൽ തുടങ്ങി വെച്ച ബിസിനസ് വലിയ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നീ എത്തിക്കണം അല്ലാ. റഹ്മാനെ നല്ലൊരു ചെറുപ്പക്കാരനാണ്, അല്ലാ എവിടെയോ കണ്ടപ്പോ അവന്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയതാണ്, അല്ലാ അവിടെ ദ്വാരിപ്പിച്ചു അല്ലാ. റഹ്മാനെ ചെറുപ്പക്കാരൻ നീ നന്നാക്കണം അല്ലാ, സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ, ഉമ്മാകുപ്പാകെ ഭയപ്പെടുന്ന മക്കളാകി മാറ്റണം അല്ലാ. ഒരു കുട്ടി മുഹമ്മദ് ലബീബ് എന്ന് പറയുന്ന ഒരു കുട്ടി, സുഖമില്ലാതെ ഒരുപാട് 6 വയസ്സായി, സുഖമില്ലാതെ വല്ലാത്ത ഒരു രോഗമാണ്. ബാംഗ്ലൂരിൽ പോയി ഓപ്പറേഷൻ ചെയ്ത് വന്നിട്ട് ഇപ്പൊ വല്ലാത്തൊരു ക്ഷീണത്തിലും ബേജാറിലുമാണ്. അല്ലാ അല്ലബീബ് മോന്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ട്, റബ്ബേ കുഞ്ഞി മോനാണ് അല്ലാ, ആ മോന് ഫോട്ടോത്തിൽ ചിരിക്കുന്നു അല്ലാ അല്ലാ, നമ്മളെ മക്കളെ പോലത്തെ മക്കളാണ്. ആ കുട്ടി ചിരിക്കുന്ന കാണുമ്പോ കണ്ണുനീര് വെള്ളം വന്നു പോയി അല്ലാ. റഹ്മാനെ വയറ് വീർത്തോണ്ടിരിക്കുകയാ, വെള്ളം ഒരുപാട് വെള്ളം ക്ലിയറാക്കി മാറ്റുന്ന വെള്ളമെടുത്തു, വീണ്ടും വെള്ളമെടുക്കാൻ പറ്റില്ല എന്നാണ് ഡോക്ടർമാര് പറഞ്ഞത്. അള്ള കൂടിക്കൊണ്ടിരിക്കുകയാ, അല്ലബീബ് മോന്റെ രോഗം മാറ്റണേ അല്ലാ, ലബീബ് മോനെ നീ സുഖപ്പെടുത്തണേ അല്ലാ. ഉമ്മാന്റെ ഉപ്പാന്റെ കരളിന്റെ കഷ്ടമായ നബീബാക്കണേ അല്ലാ, ആ മോനെ കൊണ്ട് വലിയ ഭാഗ്യം അവർക്ക് നൽകണം അല്ലാ. ഒരുപാട് പൈസ തീർന്നാലും ഒരുപാട് കഷ്ടം വന്നാലും ഒരുപാട് പ്രാവശ്യം ബാംഗ്ലൂരിൽ പോയാലും ഇതിൻ്റെ ഒരു അല്ലാ, ഇതിൻ്റെ ഒരു സന്തോഷം നൽകണം അല്ലാ. ഈ മജ്ലിസിന്റെ വർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിൽ അവർ ഇരുന്നിട്ടുണ്ട് അല്ലാ, സുഖപ്പെടുത്തണേ അല്ലാ.
നബീബ് മോലദി സന്തോഷത്തിലാക്കണം. അല്ലാഹ അല്ലാ ഞാൻ ആമീൻ ദ്വാരക്കുമ്പോ ആമീൻ പറയുന്ന കണ്ണുനീര് ഒൽപ്പിച്ച് ആമീൻ പറയുന്ന ഉമ്മമാറുണ്ട് അല്ലാ, സഹോദരിമാറുണ്ട് അല്ലാ, ഉപ്പമാറ് സഹോദരന്മാർ ഉണ്ട് അല്ലാ, പോലെ ഉസ്താദന്മാർ ആമീൻ പറയുന്നു. ലബീബ് മോലെ ഒന്ന് സുഖമായിട്ടൊന്ന് കാണാൻ ഭാഗ്യം നൽകണം അല്ലാ, അവന്റെ സന്തോഷം കാണാൻ അവന്റെ ഉമ്മാക്ക് ഉപ്പാക്ക് തൗഫീഖ് നൽകണം അല്ലാ. മാടന്നൂർ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു സുഹൃത്തിന് സുഖമില്ല, നല്ല അലിമികളെ ബഹുമാനിക്കുന്നവരാണ് ഇവിടെ ഏർവാളി മഷായിഖന്മാരെ മജ്ലിസിലേക്ക് വരുന്നവരാണ്. ഈ കഴിഞ്ഞ കൊല്ലം ഈ കഴിഞ്ഞ ഡിസംബർ 20 ഇവിടെ മജ്ലിസിലേക്ക് ഇരുന്നിട്ട് കാണാം. ആ മജ്ലിസിന് വന്നവരാ ആ ഇബ്രാഹിച്ചാന്റെ രോഗം മാറ്റണേ അല്ലാ. റഹ്മാൻ ലെൻസിന് എന്തൊരു പ്രശ്നമാണ്, ഹാർട്ടിന് എന്തൊരു പ്രശ്നമാണ്, സുഖപ്പെടുത്തണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഇബ്രാഹിം ബാദിഷൗപ്പാപ്പാന്റെ കറാമത്ത് കൊണ്ട് നീ കടത്തത്തിലാക്കല്ല അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ബാംഗ്ലൂർ എലങ്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സഹോദരി ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാ കുടുംബത്തിലേക്ക് സമൂസ ഫാക്ടറിയാണ്, റഹ്മാനെ ബിസിനസ് നടത്താനുള്ള തൗഫീഖ് നൽകണം അല്ലാ. അഞ്ചാള് പഠിക്കാറുണ്ട്, അവർക്ക് വേണ്ടതുപോലെ ശമ്പളം കൊടുത്ത് അല്ല നല്ല ബിസിനസ് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകണം അല്ലാ. റായത്തിന്റെ ജീവിതം നൽകണം അല്ലാ, സന്തോഷമുള്ള ബിസിനസ്സാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളാരും പരാജയത്തിലാകണ്ട, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. റഹ്മാനെ കുമ്പളയക്കടുത്ത് പേരാലെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് റഹ്മാനായ എന്നൊരു ചടങ്ങില് അല്ലാവിടെ ഇഞ്ചാലാടുന്ന ഇഞ്ചാലയില് ഇരുന്നിട്ട് ഇഞ്ചാല പൊട്ടി വീണിട്ട് കാലിലേക്ക് പരിക്കേറ്റിപ്പോയി, കാലിലേക്ക് ഒരു പരിക്കേറ്റിപ്പെട്ടിട്ടുണ്ട്. അല്ലാ ആ സഹോദരിയുടെ ചെറുപ്പക്കാരിയാണ്, റഹ്മാന് ഞാൻ പഠിപ്പിച്ച ഒരു സഹോദരിയാണ്. അല്ലാ ആ സഹോദരിയുടെ മക്കളെ സ്വാധീനങ്ങളാക്കണം അല്ലാ. ആ സഹോദരന്റെ കാല് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്, കാല് കുത്താൻ പറ്റുന്നില്ല. റഹ്മാനെ ഓപ്പറേഷൻ ചെയ്താൽ 3 മാസം മരിക്കാൻ പറ്റില്ല, കടന്ന കടപ്പില് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട് ദ്വാരക്കട ഈ മജ്ലിസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാ റഹ്മാന സഹോദരന്റെ രോഗം മാറ്റണേ, സന്തോഷം കൊടുക്കണേ. റഹ്മാൻ അവളുടെ ഭർത്താവ് ഗൾഫിലാണ്, അല്ലാ അദ്ദേഹത്തിന് നീ ആരോഗ്യം കൊടുക്കണം, വല്ലാത്ത ടെൻഷനാണ്. അല്ലാ മകൻ പഠിക്കുന്നുണ്ട്, എല്ലാം മേജറിലാണ്. അല്ലാ അല്ലാ അവളുടെ രോഗം മാറ്റി കൊടുത്തുകൊണ്ട് ഓപ്പറേഷൻ ഇല്ലാതെ ശിവ കൊടുക്കണം അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സല്ലല്ലാഹു ആലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു ആലാ മുഹമ്മദ്
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم.